എല്ലാവർക്കും സ്നേഹവന്ദനം. വേദനിപ്പിക്കുന്ന ആ വീഡിയോ ഞാനിതിൽ കാണിക്കാം, നിങ്ങൾ കാണണം. ഞാൻ പല വീഡിയോകളും ഛത്തീസ്ഗഡിൻ്റെ ക്രൈസ്തവർക്കെതിരെയുള്ള ഭയങ്കരമായ പീഡന വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ സത്യമായ ചില വാർത്തകൾ നമ്മൾ കേട്ട് വായിച്ച വാർത്ത വിട്ടിട്ടുണ്ട്. എന്നാൽ തെളിവ് സഹിതം സഭയ്ക്കകത്ത് കയറി RSSൻ്റെ നരാധന്മാർ സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന, സഭ ആരാധന തടയുന്ന ആ വീഡിയോ നിങ്ങൾ കേൾക്കണം. ഛത്തീസ്ഗഡിൽ എത്ര ഭയാനകമായ രീതിയിലാണ് സുവിശേഷ പ്രവർത്തകർ സുവിശേഷീകരണം ചെയ്തതെന്നും സഭാരാധനകൾ നടത്തുന്നു എന്നും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ദയവായി നിങ്ങൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യണം, ആൾക്കാരെ അറിയട്ടെ. അതിനുവേണ്ടി ഷെയർ ചെയ്യുക, അത് കാണുകയും നിങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ കണ്ടു നോക്കൂ.